ഹായ്, വെൽക്കം ഓൾ ടു ലെച്ചൂസ് എഡ്യൂടിപ്സ്. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂടിപ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് അതുപോലെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ എൽ ജി എസിനും കൂടി പ്രയോജനപ്പെടുന്ന ഒരു എൽ ജി എസിൻ്റെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സാണ്. ഇപ്പോൾ ഈ എൽ ജി എസിൻ്റെ ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പഠിക്കുന്ന ഫിസിക്സ് ആണ്. ഫിസിക്സാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഫിസിക്സിൽ നാം പഠിക്കുന്നത് പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്നുള്ള ടോപ്പിക്കാണ്. പൂർണ്ണമായും എസ് സി ആർ ടി പുസ്തകത്തെ ബേസ് ചെയ്തുള്ള ക്ലാസ്സാണ് ഇത്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ചലനങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, ബലങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സോ നമുക്ക് ഏതായാലും ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, അപ്പോൾ നമുക്കറിയാം ചലനം എന്താണ്. ചലനം നമുക്കറിയാം ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാന മാറ്റം, അല്ലെങ്കിൽ നമുക്ക് പറയാം ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാന മാറ്റത്തെ എന്ത് വിളിക്കാം? ചലനം എന്ന് പറയാം അല്ലേ. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാന മാറ്റത്തെയാണ് ചലനം എന്ന് വിളിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം. അപ്പം നമ്മൾ മറ്റൊരു വസ്തുവിനെ വെച്ച് അപേക്ഷിച്ച് ആധാരമാക്കി പറയുന്നത് കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും ചലനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. ഓക്കെ, മറ്റൊരു വസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ചലനം പറഞ്ഞത്. അപ്പം നമുക്ക് പറയാൻ സാധിക്കും ചലനം എന്താണ്? ആപേക്ഷികമാണ്. അപ്പം നമ്മൾ ഒരു വസ്തുവിനെ ആധാരമാക്കി മറ്റൊരു വസ്തു നിശ്ചലാവസ്ഥയിലാണോ ചലനാവസ്ഥയിലാണോ എന്ന് പറയും, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പം നമ്മൾ ഏത് വസ്തുവിനെയാണോ ആധാരമാക്കുന്നത് ആ വസ്തുവിനെ വിളിക്കുന്ന പേരാണത് അവലംബക വസ്തു. ഓക്കെ, ആ വസ്തുവിനെ വിളിക്കുന്ന പേരാണ് അവലംബക വസ്തു. ഫോർ എക്സാമ്പിൾ, ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ. അപ്പോൾ ഒരാൾ ബസ്സിൽ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയാണ്. നമുക്ക് അദ്ദേഹം ചലനാവസ്ഥയിലാണോ നിശ്ചലാവസ്ഥയിലാണോ എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? രണ്ട് കാര്യങ്ങളുണ്ടല്ലേ. അദ്ദേഹം നമ്മൾ ബസ്സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അയാൾ നിശ്ചലാവസ്ഥയിലാണോ ചലനാവസ്ഥയിലാണോ എന്ന് പറയാൻ പറ്റണം. അതുപോലെ തന്നെ നമുക്ക് എന്താണ് റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പം അദ്ദേഹം ചലനാവസ്ഥയിലാണോ നിശ്ചലാവസ്ഥയിലാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഏതൊരു വസ്തുവിനെ ആധാരമാക്കിയാണോ നമ്മൾ ചലനം പറയുന്നത് ആ വസ്തുവിനെയാണ് എന്ത് വിളിക്കുന്നത്? അവലംബക വസ്തു എന്ന് വിളിക്കുന്നത്. ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചലനത്തെക്കുറിച്ചുള്ള പഠനം. ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ്. ഓക്കെ, ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് ഡൈനാമിക്സ്. നമ്മുടെ ഫിസിക്സിൻ്റെ ഇതേപോലത്തെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ശാസ്ത്രശാഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അറിഞ്ഞു വെക്കണം. ഇപ്പം നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വസ്തുക്കൾക്കുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം, ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് എന്താ ഡൈനാമിക്സ്. ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക. ഇനി നമ്മൾ അറിയേണ്ടത് ചലനം പല വിധത്തിലുണ്ട് അല്ലേ, പല വിധത്തിൽ ചലനങ്ങളുണ്ട്. അതിൽ ഒരു രീതിയിലുള്ള ചലനമാണ് എന്താ നേർരേഖാ ചലനം, ലീനിയർ മോഷൻ എന്ന് വിളിക്കും നേർരേഖാ ചലനം. ഓക്കെ, ഇനി മറ്റൊരു രീതിയിലുള്ള ചലനമാണ് എന്ന് പറയുന്ന ഭ്രമണം. ഓക്കെ, നിങ്ങൾക്കറിയാം ഭ്രമണം എന്താന്ന്. അടുത്ത രീതിയിലുള്ള ചലനമാണ് വർത്തുള ചലനം, വർത്തുള ചലനം. നെക്സ്റ്റ് ദോലനം. അപ്പം ഇങ്ങനെ പല രീതിയിൽ എന്തുണ്ട് ചലനങ്ങളുണ്ട് അല്ലേ. നേർരേഖാ ചലനം നമുക്കറിയാം, ഒരു വസ്തു നേർരേഖയിലൂടെ ചലിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം അതിനെ നേർരേഖാ ചലനം അല്ലെങ്കിൽ ലീനിയർ മോഷൻ എന്ന് പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആണ് ഞെട്ടറ്റ് താഴേക്ക് വീഴുന്ന മാമ്പഴം. ഓക്കെ, അല്ലെങ്കിൽ ഞെട്ടറ്റ് വീഴുന്ന മാങ്ങ, അതെങ്ങനെയാ നേർരേഖയിലാണ്, നേരെ വീഴുന്നു നേരെ താഴത്തേക്ക് വന്ന് പതിക്കുന്നു. അപ്പൊ അതെന്തിനു എക്സാമ്പിളാണ്? അത് ലീനിയർ മോഷൻ അല്ലെങ്കിൽ നേർരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. നെക്സ്റ്റ് ഭ്രമണം. ഭ്രമണം എന്താന്ന് നിങ്ങൾക്കറിയാം. ഭ്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത് ഭൂമി ഭ്രമണം ചെയ്യുന്നു എന്നാണല്ലേ പറയുന്നത്. സ്വന്തം അച്ചുതണ്ടിൽ നിന്നുകൊണ്ട് കറങ്ങുന്നതാണ് എന്ത് പറയുന്നത് ഭ്രമണം പറയുന്നത്. അപ്പം ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങുന്ന രീതിയിലുള്ള ചലനമുണ്ട്, അതിന് നമ്മൾ എന്ത് വിളിക്കും ഭ്രമണം എന്ന് പറയും. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനത്തെയാണ് എന്ത് വിളിക്കുക ഭ്രമണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം റൊട്ടേഷൻ എന്ന് പറയാം അല്ലേ. നെക്സ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത് വർത്തുള ചലനം അല്ലെങ്കിൽ സർക്കുലാർ മോഷൻ. കേൾക്കുമ്പോഴേ നമുക്കറിയാം സർക്കുലാർ മോഷൻ. ഫോർ എക്സാമ്പിൾ നമ്മൾ എന്താ ചെയ്യുന്നത് കോമ്പസ് ഉപയോഗിച്ചിട്ട് ഒരു വൃത്തം വരയ്ക്കുന്നു, അതെന്താണ് സർക്കുലാർ മോഷൻ എക്സാമ്പിളാണ്. അല്ലെങ്കിൽ ഒരു നൂലിൽ അല്ലെങ്കിൽ ഒരു ചരടിൽ കല്ല് കെട്ടിയിട്ട് കറക്കുന്നു, അത് എന്താണ് സർക്കുലർ മോഷൻ അല്ലെങ്കിൽ വർത്തുള ചലനമാണ്. അപ്പോൾ പറയാൻ സാധിക്കും വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് എന്തെന്ന് പറയുന്ന സർക്കുലാർ മോഷൻ അല്ലെങ്കിൽ വർത്തുള ചലനം. ഒരുപക്ഷെ നമ്മളോട് എക്സാമ്പിൾ തന്നിട്ടായിരിക്കും ചോദിക്കുന്നത് ഏത് രീതിയിലുള്ള ചലനമാണ് എന്ന് ചോദിക്കുന്നത്. നെക്സ്റ്റ് ദോലനം. ദോലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഒരു എന്താ പറയുന്നത് ഊഞ്ഞാല് അല്ലേ. ഊഞ്ഞാല് നമുക്കറിയാം ഒരു തുലന സ്ഥാനമുണ്ട്, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചലനമാണ് എന്തെന്ന് പറയുന്നത് ഊഞ്ഞാലിൻ്റേത്. അതായത് ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി
അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു വസ്തു ചലിക്കുന്നതിന് നമുക്ക് എന്ത് വിളിക്കാം? ദോലനം എന്ന് പറയാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, തൂക്കുവിളക്ക്, തൂക്കുവിളക്കിൻ്റെ ചലനം അതെന്താണ്? ദോലനത്തിന് എക്സാമ്പിളാണ്. പെൻഡുലം ക്ലോക്കിൻ്റെ ചലനം അതെന്താണ്? അത് ക്ലോക്കിൻ്റെ പെൻഡുലം അല്ലേ. അപ്പോൾ അതിൻ്റെ ചലനം എന്താണ്? അത് ദോലനമാണ്. അതായത് ഒരു എന്താ പറയുന്നത്, തുലനസ്ഥാനത്തെ ആസ്പദമാക്കി ഒരു വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുവാണെങ്കിൽ അതിനെ എന്ത് വിളിക്കാൻ പറ്റും? അതിനെ ദോലനം അല്ലെങ്കിൽ വശങ്ങളിലേക്ക് ചലിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ എന്ത് പറയാം? ദോലനം എന്ന് പറയാൻ സാധിക്കും. തുടർച്ചയായിട്ടുള്ള ദോലനങ്ങളെ നമ്മൾ വിളിക്കുന്നതാണ് കമ്പനം. ഓക്കെ, വൈബ്രേഷൻ അല്ലെങ്കിൽ കമ്പനമാണ് തുടർച്ചയായിട്ടുള്ള ദോലനങ്ങൾ. അപ്പോൾ വസ്തുവിൻ്റെ ചലനത്തെക്കുറിച്ച് ഒരു ഏകദേശ ഐഡിയ കിട്ടി. ഇത് നമുക്ക് പറയാൻ സാധിക്കും, ഇത് ഒരു വസ്തുവാണെന്നിരിക്കട്ടെ. ഓക്കെ, ഈ വസ്തു ഇങ്ങനെ ഒരു നേർരേഖയിലൂടെ, ഇത് നേർരേഖയാണ് കേട്ടോ, നേർരേഖയിലൂടെ സഞ്ചരിക്കുവാണ്. അതായത് എയിൽ നിന്ന് ഒരു വസ്തു ബി എന്ന് പറയുന്ന ഈ നേർരേഖയിലേക്ക് സഞ്ചരിക്കുവാണ്. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, ഇത് വസ്തുവിൻ്റെ ആദ്യ സ്ഥാനമാണ്, ബി ആണ് എന്തെന്ന് പറയുന്നത്, അന്ത്യസ്ഥാനം വരുന്നത് അല്ലേ. ഇത് വസ്തുവിൻ്റെ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവുമാണ്. അപ്പം ഒരു വസ്തു നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? വസ്തുവിൻ്റെ സ്ഥാനാന്തരണം അല്ലെങ്കിൽ നേർരേഖാ ചലനം ആദ്യം പറഞ്ഞു. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ആദ്യ സ്ഥാനത്ത് നിന്നും അന്ത്യസ്ഥാനത്തേക്ക്, എ ആണ് ആദ്യസ്ഥാനം, ബി അന്ത്യസ്ഥാനമാണ്, ഒരു വസ്തു നേർരേഖയിലൂടെ ആദ്യ സ്ഥാനത്ത് നിന്നും അന്ത്യസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നതിനെ നമുക്ക് എന്ത് വിളിക്കാം? സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കാം. സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കും. അതായത് ഒരു വസ്തു അതിൻ്റെ ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്ക് നേർരേഖയിലൂടെ സഞ്ചരിക്കുന്നതിനെ വിളിക്കുന്നതാണ് സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ്. ഈ ഡിസ്പ്ലേസ്മെന്റിന്റെ യൂണിറ്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. ഓക്കെ, സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് ആണ് മീറ്റർ. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കി, ആദ്യ സ്ഥാനത്ത് നിന്നും അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ചലനമാണെന്ത്? സ്ഥാനാന്തരം. ഇനി സ്ഥാനാന്തരം പ്രസ്താവിക്കേണ്ടി വരുമ്പോൾ ദൂരത്തിന്റെ പരിമാണത്തോടൊപ്പം ദിശയും കൂടി സൂചിപ്പിക്കുകയാണ് എങ്കിൽ മാത്രമേ അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. സോ അതുകൊണ്ട് ദൂരത്തിന്റെ പരിമാണത്തോടൊപ്പം ദിശയും കൂടി സൂചിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ഭൗതിക അളവുകളെ വിളിക്കുന്നതാണ് എന്താ, വെക്ടർ ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും, സദിശ അളവുകൾ എന്ന് വിളിക്കും. ഓക്കെ, സദിശ അളവുകൾ. നമുക്കവ പറയാൻ സാധിക്കും, അളവുകൾ, സ്ഥാനാന്തരം എന്ന് പറയുന്ന എന്താണ്? സ്ഥാനാന്തരം എന്ന് പറയുന്ന സദിശ അളവാണ്. അതായത് സഞ്ചരിച്ച ദൂരത്തിന്റെ പരിമാണത്തോടൊപ്പം ദിശയും കൂടി പ്രസ്താവിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, സദിശ അളവുകൾ. അപ്പൊ പരിമാണത്തോടൊപ്പം ദിശ പ്രസ്താവിച്ചില്ലെങ്കിൽ നമുക്ക് അതിനെ എന്ത് വിളിക്കാം, സ്കാലർ ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും, അദിശ അളവുകൾ എന്ന് വിളിക്കും. അപ്പോൾ ഓർത്തു വയ്ക്കുക, ദൂരം എന്ന് പറയുന്നത് അദിശ അളവാണ്, സ്ഥാനാന്തരം എന്ന് പറയുന്നത് എന്താണ്, സദിശ അളവാണ്. ഓക്കെ, ജസ്റ്റ് ആ ഒരു ഐഡിയ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരത്തെ വിളിക്കുന്നതാണ് എന്താ, പ്രവേഗം. ഓക്കെ, ഓർത്തു വെച്ചേക്കണേ, യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരത്തെ വിളിക്കുന്നതാണ് പ്രവേഗം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേഗം എന്താണ്? വേഗം എന്ന് പറഞ്ഞാല് യൂണിറ്റ് സമയത്തിൽ സഞ്ചരിച്ച ദൂരമാണ് എന്താ, വേഗം. യൂണിറ്റ് സമയത്തിൽ സഞ്ചരിച്ച സ്ഥാനാന്തരത്തെ നമുക്ക് എന്ത് വിളിക്കാം, സ്ഥാനാന്തരത്തെ പ്രവേഗം എന്ന് വിളിക്കാം. യൂണിറ്റ് സമയത്തിൽ സഞ്ചരിച്ച ദൂരത്തെ വിളിക്കുന്നതാണ് എന്താ, വേഗം എന്ന് പറയുന്നത്. ആദ്യം പറഞ്ഞു, ദൂരം എന്ന് പറയുന്നത് എന്താണ്, അതിശ അളവാണ് അല്ലെ. ദൂരം എന്ന് പറയുന്നത് അതിശ അളവാണ്. പക്ഷേ പ്രവേഗം എന്താണ്, പ്രവേഗം സദിശ അളവാണ്. ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, താഴെ തന്നിരിക്കുന്ന അതിശ അളവ് ഏത്, അതിശ അളവ് അല്ലെങ്കിൽ സദിശ അളവ് ഏതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇപ്പൊ സദിശ അളവ് നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്, പ്രവേഗവും സ്ഥാനാന്തരവും എന്താണ്, സദിശ അളവാണ്. ദൂരം എന്ന് പറയുന്നത് അതിശ അളവാണ്. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോഴും അതുപോലെ തന്നെ ഒരു വസ്തു നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും അതിൻ്റെ ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്, ഒരു വസ്തു അത് യാത്ര തിരിക്കുമ്പോഴും അതുപോലെ തന്നെ നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും അതിൻ്റെ ആദ്യ പ്രവേഗം എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. ഇനി നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൻ്റെ അന്ത്യപ്രവേഗവും പൂജ്യമായിരിക്കും. അതുപോലെ നമുക്കറിയാം, നമ്മൾ മുകളിലേക്ക് ഒരു കല്ലങ്ങ് എടുത്തിടുകയാണ് അല്ലെ. അപ്പൊ ഒരു കല്ലെടുത്തിടുമ്പോഴത്തേക്കും അതിന്റെ സഞ്ചാരപാതയിലെ ഏറ്റവും മുകളിലത്തെ ഭാഗം എത്തുമ്പോഴും അതിന്റെ അന്ത്യപ്രവേഗം എന്തായിരിക്കും, അതും പൂജ്യമായിരിക്കും. അപ്പൊ മുകളിലേക്ക് അറിയപ്പെടുന്ന വസ്തുക്കളുടെ സഞ്ചാരപാതയിൽ അത് എത്തി നിൽക്കുന്ന ഏറ്റവും മുകളിലത്തെ ഭാഗം എത്തുമ്പോഴത്തേക്കും അതിന്റെ അന്ത്യപ്രവേഗം എന്തായിരിക്കും,
പൂജ്യമായിരിക്കും. ഓക്കെ, പ്രവേഗം എന്താന്ന് മനസ്സിലാക്കി അല്ലേ. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു ടേമാണ് ത്വരണം. ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണെന്ന് വിളിക്കുന്ന ത്വരണം. ഓക്കെ, പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കിനെ വിളിക്കുന്നതാണ് ത്വരണം. അപ്പൊ ത്വരണം നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ത്വരണം കണ്ടുപിടിക്കുന്ന പ്രവേഗത്തെ സമയം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ത്വരണം കിട്ടും. ഓക്കെ, അപ്പൊ പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് എന്തെന്ന് പറയുന്ന ത്വരണം എന്ന് പറയുന്നത്. ഇനി ഭൂമിയുടെ ആകർഷണം കൊണ്ട് താഴേക്ക് നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ഉണ്ടാകുന്ന ത്വരണമാണ് ആ സ്ഥലത്തെ എന്ത് വിളിക്കുന്നത്? ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്. ഇപ്പൊ ഗുരുത്വാകർഷണ ത്വരണത്തെ നമ്മൾ സൂചിപ്പിക്കുന്നത് ജി എന്നുള്ള അക്ഷരം കൊണ്ടാണ്. ഓക്കെ, ജി എന്ന അക്ഷരം കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നതാണ് ഗുരുത്വാകർഷണ ത്വരണത്തെ. അതായത് ഭൂമിയുടെ ആകർഷണം കൊണ്ട് താഴേക്ക് വരുന്ന അല്ലെങ്കിൽ നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ഉണ്ടാകുന്ന ത്വരണമാണ് ആ സ്ഥലത്തെ എന്തെന്ന് പറയുന്ന ഗുരുത്വാകർഷണ ത്വരണം. ഗുരുത്വാകർഷണ ത്വരണത്തെ സൂചിപ്പിക്കുന്നത് ജി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ്. നെഗറ്റീവ് ത്വരണത്തെ വിളിക്കുന്നതാണ് മന്ദീകരണം. ഓക്കെ, നെഗറ്റീവ് ത്വരണം അറിയപ്പെടുന്നതാണ് എന്താ? മന്ദീകരണം അല്ലെങ്കിൽ റിറ്റാർഡേഷൻ, അതാണ് നെഗറ്റീവ് ത്വരണം. പോർത്ത് വയ്ക്കുക, നെഗറ്റീവ് ത്വരണം അറിയപ്പെടുന്നതാണ് എന്താ? മന്ദീകരണം എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലന നിയമങ്ങളാണ്. ഓക്കെ, മൂന്ന് ചലന നിയമങ്ങളുണ്ട്, അത് പഠിക്കണം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ആരാ നമുക്കറിയാം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് സർ ഐസക് ന്യൂട്ടൺ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ എവിടെയൊക്കെയോ ന്യൂട്ടനെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം, ഇതും കൂടി ജസ്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കി പോകണം. ഇനി നമുക്ക് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം എന്ന് പറയുന്നത് അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇങ്ങനെ പ്രസ്താവിക്കുന്നതാണ് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം. ഓക്കെ, അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. അപ്പോൾ ന്യൂട്ടൻ്റെ ഈ ഒന്നാം ചലന നിയമം നിർവചിക്കുന്നത് ജഡത്വത്തിനെയും അതുപോലെ തന്നെ ബലത്തെയുമാണ്. ഓക്കെ, ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം നിർവചിക്കുന്ന ബലത്തെയും ജഡത്വത്തിനെയുമാണ്. അങ്ങനെയാണെങ്കിൽ ജഡത്വം എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ വിളിക്കുന്നതാണ് എന്താ? ജഡത്വം. ഓക്കെ, ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ വസ്തുവിന് സ്വയം അതിൻ്റെ എന്താണ്, ചലനത്തിന് എന്താ പറയുക, തടസ്സം വരുത്താൻ പറ്റാതിരിക്കുക. അതായത് ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്കോ, ഇനി നിശ്ചലാവസ്ഥ ആയിക്കോട്ടെ, നിശ്ചലാവസ്ഥയ്ക്കോ, അപ്പോൾ ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ വിളിക്കുന്നതാണ് എന്താ? ജഡത്വം അല്ലെങ്കിൽ ഇനേർഷ്യ എന്ന് പറയുന്നത്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്താ? ജഡത്വ നിയമം. ഓക്കെ, ജഡത്വ നിയമം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ എന്താ പറയുന്നത്? അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവായും നിശ്ചലാവസ്ഥയിലോ സമചലനത്തിലോ തുടരുന്നതാണ്. അതായത് വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ എന്താ പറയുന്നത്, സമചലനാവസ്ഥയ്ക്കോ ഒന്നും മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുത്താൻ കഴിയുള്ള കഴിവില്ലായ്മ എന്ത് വിളിക്കാം? ജഡത്വം എന്ന് പറയാം. അപ്പൊ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്താ? ജഡത്വ നിയമം എന്ന് പറയുന്നു. ഓക്കെ, ഇനി നമ്മുടെ ജഡത്വവും അതുപോലെ തന്നെ മാസും ഇവ രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതായത് മാസ് കൂടുമ്പോൾ ജഡത്വം കൂടുന്നു. ഓക്കെ, മാസ് കൂടുമ്പോൾ ജഡത്വം കൂടുന്നു. അപ്പൊ മാസും അതുപോലെ തന്നെ ജഡത്വം എന്ത് ചെയ്യുന്നു? പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമാണ്. ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം പ്രസ്താവിക്കുന്നത് ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ആക്ക വ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിന്റെ ദിശയിലുമായിരിക്കും. ഇതാണ് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം പറയുന്നത്. ഒന്നുകൂടി പറയാം, ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ആക്ക വ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിന്റെ ദിശയിലും ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആക്കം എന്താണെന്ന് അറിയണം അല്ലേ. ഇവിടെ പലയിടത്തും ആക്ക വ്യത്യാസം ആക്കം എന്നൊക്കെ പറയുന്നുണ്ട്. ആക്കം എന്ന് പറയുന്നത് എന്താണ്? ആക്കം എന്ന് പറയുന്നത് എന്താ? ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ ഒരു സവിശേഷ ഗുണമാണെന്ന് പറയുന്നത് ആക്കം. ഓക്കെ, ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ ഒരു സവിശേഷ ഗുണമാണ് ആക്കം. അതായത്
പ്രവേഗവും മാസം കൂടുമ്പോൾ വസ്തുക്കൾക്കുണ്ടാകുന്ന ആഘാതവും കൂടും. പ്രവേഗവും മാസം കൂടുമ്പോൾ എന്ത് ചെയ്യുവാണ്? ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്കുണ്ടാകുന്ന ആഘാതവും കൂടും. ഈ സവിശേഷ ഗുണത്തെയാണ് എന്ത് വിളിക്കുന്നത്? ആക്കം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്കം എന്ന് പറയുന്നത് പ്രവേഗത്തിൻ്റെയും അതുപോലെ തന്നെ എന്തിൻ്റെയും നമ്മൾ പറഞ്ഞത് മാസിൻ്റെയും ഗുണിതമാണ് എന്തെന്ന് പറയുന്നത്? ആക്കം. ഓക്കെ, പ്രവേഗത്തിൻ്റെയും മാസിൻ്റെയും ഗുണിതമാണ് ആക്കം. അപ്പോൾ വസ്തുക്കൾക്കുണ്ടാകുന്ന ഒരു സവിശേഷ ഗുണമാണ് എന്തെന്ന് പറയുന്നത്? ആക്കം എന്ന് പറയുന്നത്. മാസം പ്രവേഗവും കൂടുന്നതിനനുസരിച്ച് വസ്തുക്കൾക്കുണ്ടാകുന്ന ആഘാതവും കൂടും. ഇതിനെ വിളിക്കുന്നതാണ് എന്ത്? ആക്കം എന്ന് പറയാം. ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പ്രസ്താവിക്കുന്ന ചലനനിയമമാണ് ന്യൂട്ടന്റെ രണ്ടാം ചലനനിയമം. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറഞ്ഞു, ജഡത്വത്തെയും ബലത്തെയും കുറിച്ച് പറയുന്നതാണ് എന്ത്? ഒന്നാം ചലനനിയമം. ജഡത്വ നിയമം എന്നറിയപ്പെടുന്നത് ന്യൂട്ടന്റെ ഒന്നാം ചലനനിയമമാണ്. ഇവിടെ രണ്ടാമത്തെ കേസ് എന്താ ഞാൻ പറഞ്ഞത്? ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പറയുന്ന ന്യൂട്ടന്റെ എന്ന് പ്രസ്താവിക്കുന്ന ന്യൂട്ടന്റെ ചലനനിയമമാണ് രണ്ടാം ചലനനിയമം. അപ്പോൾ ബലത്തെ എങ്ങനെ അളക്കാം എന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൂത്രവാക്യമാണ് എന്ന് പറയുന്ന F is equal to ma. ഓക്കെ, അപ്പോൾ F is equal to ma ബന്ധപ്പെട്ടിരിക്കുന്ന ന്യൂട്ടന്റെ രണ്ടാം ചലനനിയമമാണ്. F എന്താണെന്ന് നിങ്ങൾക്കറിയാം. F എന്ന് പറയുന്ന ഫോഴ്സ് ആണ് അല്ലേ? F എന്ന് പറയുന്ന ബലമാണ്. M എന്താണ്? മാസാണ്. A എന്ന് പറയുന്നത് ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണമാണ്. അപ്പം F is equal to ma എന്നുള്ള സൂത്രവാക്യം ബന്ധപ്പെട്ടിരിക്കുന്ന ന്യൂട്ടന്റെ രണ്ടാം ചലനനിയമമായിട്ടാണ് ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പ്രസ്താവിക്കുന്നതാണെന്ത്? ന്യൂട്ടന്റെ രണ്ടാം ചലനനിയമം. ഇനി നമുക്ക് മൂന്നാം ചലനനിയമം നോക്കാം. ഇനി മൂന്നാം ചലനനിയമം വളരെ ഈസിയാണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പ്രസ്താവിക്കുന്നതാണ് ന്യൂട്ടന്റെ മൂന്നാം ചലനനിയമം. ഓക്കെ, അപ്പോൾ ന്യൂട്ടന്റെ മൂന്നാം ചലനനിയമം പറയുന്നത് വസ്തുവിൽ പ്രയോഗിക്കപ്പെടുന്ന ബാഹ്യബലത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ചലനനിയമമാണ് എന്ന് പറയുന്ന ന്യൂട്ടന്റെ മൂന്നാം ചലനനിയമം. അപ്പോൾ ഈ മൂന്ന് ചലനനിയമങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഐസക് ന്യൂട്ടനുമായിട്ട് ബന്ധപ്പെട്ട് PSC എക്സാമിനേഷനിൽ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ശ്രദ്ധിക്കുക. പ്രകാശത്തിന്റെ കണിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ, നമ്മൾ പഠിച്ചതാണ്. സൂര്യപ്രകാശത്തിന് 7 നിറങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ, ഇത് നമ്മൾ പഠിച്ചതാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ. ജഡത്വ നിയമം ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? ഏതായിരുന്നു? ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. ജഡത്വ നിയമം ആവിഷ്കരിച്ച ആരാന്ന് ചോദിച്ചാൽ ഐസക് ന്യൂട്ടൺ. അതുപോലെ തന്നെ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ. ദെൻ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക നമ്മൾ ചുരുക്കി പറയുന്നതാണ്. ബുക്കിന്റെ പേര് നിങ്ങൾക്ക് അറിയാം, ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്നതാണ് എന്താ മുഴുവൻ പേര് അല്ലേ? ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. ആ പുസ്തകം രചിച്ചത് ന്യൂട്ടനാണ്. അതുപോലെ തന്നെ ഒപ്റ്റിക്സ് എന്ന് പറയുന്നതും അദ്ദേഹത്തിന് തന്നെ പുസ്തകമാണ്. ഓക്കെ, അപ്പോൾ ഓർത്ത് വയ്ക്കാം, ഒപ്റ്റിക്സ് എന്ന പുസ്തകവും ദെൻ ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചതും ന്യൂട്ടനാണ്. കാൽക്കുലസിന്റെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അതും ഐസക് ന്യൂട്ടനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം നിർമ്മിച്ച ടെലസ്കോപ്പാണ് പ്രാക്ടിക്കൽ റിഫ്ലക്റ്റിംഗ്. ഓക്കെ, പ്രാക്ടിക്കൽ റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ് നിർമ്മിച്ചതും ഐസക് ന്യൂട്ടനാണ്. പിന്നെ നമുക്കറിയാം, ന്യൂട്ടൺ ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. ന്യൂട്ടന് പേര് വന്നത് ഐസക് ന്യൂട്ടന്റെ പേരിൽ നിന്നുമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞു വെക്കണം. ഇതിൽ കുറേ ക്വസ്റ്റ്യൻസൊക്കെ നമ്മളോട് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിതിവിടെ പരിചയപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും എന്നുള്ളതിൽ നമ്മളിപ്പോൾ ചലനങ്ങൾ പഠിച്ചു. ഇനി ബലങ്ങൾ കൂടി പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.